ഇന്ന് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം തൊഴിലാളികളുടെ ജോലി സമയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ജി സി സി രാജ്യങ്ങളിലെ തൊഴിലാളികളെ സംബന്ധിച്ചാണ് പ്രധാനമായിട്ടും ഞാനിത് പറയുന്നത്. ഇവിടുത്തെ നിയമം അനുസരിച്ചുകൊണ്ട് ഒരു തൊഴിലാളിക്ക് ഒരു ദിവസം ജോലി ചെയ്യാൻ ബാധ്യതപ്പെട്ടിട്ടുള്ള സമയം 8 മണിക്കൂറാണ്, അതല്ലെങ്കിൽ ഒരാഴ്ചയിൽ 48 മണിക്കൂറാണ്. ഈ 48 മണിക്കൂറിന് മുകളിൽ ഒരു തൊഴിലാളിക്ക് ഒരാഴ്ചയിൽ ജോലി ചെയ്യേണ്ടതായി വരുന്ന സാഹചര്യം വന്നാൽ അധികം ചെയ്യുന്ന മണിക്കൂറുകൾ ഓവർ ടൈം ആയിട്ടാണ് കണക്കാക്കുക. അങ്ങനെ ഓവർ ടൈം ചെയ്യുന്ന തൊഴിലാളിക്ക് പ്രത്യേക അലവൻസിന് അവകാശവും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ചില സ്ഥാപനങ്ങളിലെ ജോലിക്കാരെ സംബന്ധിച്ചിടത്തോളം 8 മണിക്കൂർ എന്ന വ്യവസ്ഥയിൽ നിന്ന് ഒരല്പം മാറ്റമുണ്ട്. ഇപ്പോൾ കൊമേഴ്സ്യൽ എസ്റ്റാബ്ലിഷ്മെൻസിൽ, ഷോപ്സിൽ, കഫേകളിൽ, അതുപോലെ ഹോട്ടൽസിൽ, അതുപോലെ ഗാർഡായിട്ട് ജോലി ചെയ്യുന്ന തൊഴിലാളികൾ, ഇവരെ സംബന്ധിച്ച് അവർക്ക് 8 മണിക്കൂർ എന്നുള്ളത് 1 മണിക്കൂറും കൂടി കൂടുതലുണ്ട്. അവർ 9 മണിക്കൂറാണ് അവരുടെ ജോലി സമയം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു തൊഴിലാളി ഒരു ദിവസം 5 മണിക്കൂറിൽ കൂടുതൽ തുടർച്ചയായി ബ്രേക്കില്ലാതെ ജോലി ചെയ്യാനും നിയമം അനുശാസിക്കുന്നില്ല. കണ്ടിന്യൂസ് 5 മണിക്കൂർ കഴിഞ്ഞാൽ ആ തൊഴിലാളിക്ക് റെസ്റ്റ് നൽകേണ്ടതാണ്. അതിനുശേഷം മാത്രമേ ജോലി തുടരാൻ നിയമപരമായി അനുവാദമുള്ളൂ. അതുപോലെ ഒരു തൊഴിലാളി ഒരു ദിവസം ഓവർ ടൈം ചെയ്യിക്കുന്നത്, ഒരു തൊഴിലാളി ഓവർ ടൈം ചെയ്യാൻ തയ്യാറായാലും അത് 2 മണിക്കൂറാണ് നിയമത്തിൽ അനുശാസിക്കുന്നത്. 2 മണിക്കൂർ ഓവർ ടൈം, അതിൽ കൂടുതൽ ഓവർ ടൈം ചെയ്യിപ്പിക്കാൻ നിയമം അനുവദിക്കുന്നില്ല. 8 മണിക്കൂർ ജോലി സമയത്തിൽ അല്പം വ്യത്യാസം പെടുത്തിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോഴീ സമയത്ത് വളരെ പ്രസക്തമായൊരു കാര്യം കൂടിയാണ്. ഇപ്പോൾ റമദാൻ മാസം വരികയാണ്. ആ റമദാൻ മാസത്തിലെ വർക്കിംഗ് അവേഴ്സ് എന്ന് പറയുന്നത് 2 മണിക്കൂർ സാധാരണയിൽ നിന്നും കുറവാണ്. അപ്പോൾ ഒരു തൊഴിലാളിക്ക് സാധാരണഗതിയിൽ 8 മണിക്കൂർ ജോലി ചെയ്യേണ്ട തൊഴിലാളി റമദാൻ 30 ദിവസത്തെ സമയം, ഹോളി മന്തിൽ അവർ ജോലി ചെയ്യേണ്ടത് ശരിക്കും 6 മണിക്കൂർ വീതം മാത്രമാണ്. ആഴ്ചയിൽ 36 മണിക്കൂറാണ് ഒരു തൊഴിലാളിക്ക് റമദാൻ മാസത്തിൽ ജോലി നിശ്ചയിച്ചിട്ടുള്ളത്. ഈ 36 മണിക്കൂറിന് മുകളിൽ ഏതെങ്കിലും ഒരു സ്ഥാപനം തൊഴിലാളിയെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ജോലി ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ആ നിയമലംഘനത്തിനെതിരായിട്ട് തൊഴിൽ മന്ത്രാലയങ്ങൾ ശക്തമായി നടപടികൾ എടുക്കാറുണ്ട്. മുൻകാലങ്ങളിലൊക്കെ തന്നെ തൊഴിൽ മന്ത്രാലയത്തിലെ ഇൻസ്പെക്ഷൻ വിങ്ങിലുള്ള ഉദ്യോഗസ്ഥന്മാർ പല കമ്പനികളിലും മിന്നൽ പരിശോധനകൾ നടത്തുകയും ഇത്തരത്തിലുള്ള നിയമലംഘനം കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള കമ്പനികളിൽ അവർ വാണിംഗ് നൽകുകയും വീണ്ടും അതേ കുറ്റം ആവർത്തിക്കപ്പെടുന്ന സാഹചര്യം ബോധ്യപ്പെട്ടാൽ ആ കമ്പനികൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ എടുക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം തൊഴിലാളികൾക്ക് അവധിയുള്ള ദിവസമാണ്. എല്ലാ തൊഴിലാളികളെ സംബന്ധിച്ചും വെള്ളിയാഴ്ച അവധിയാണ്. ഈ അവധിയുള്ള വെള്ളിയാഴ്ച ചില സാഹചര്യങ്ങളിൽ തൊഴിലാളികൾക്ക് കമ്പനി ആവശ്യപ്പെടുന്നതനുസരിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ ബാധ്യതയുണ്ടായിരിക്കും. അങ്ങനെ ഏതെങ്കിലും ഒരു തൊഴിലാളി വെള്ളിയാഴ്ച ദിവസം ജോലി ചെയ്യേണ്ടതായിട്ട് വന്നാൽ അദ്ദേഹത്തിന് പകരം ഒരു ദിവസം ആഴ്ചയിൽ തന്നെ ഏതെങ്കിലും ഒരു ദിവസം പകരം അവധി കൊടുത്തിരിക്കണം. അതുകൂടാതെ വെള്ളിയാഴ്ച ദിവസം ജോലി ചെയ്തതിന് അദ്ദേഹത്തിന് 50% അലവൻസ് അധികം കൂടി കൊടുക്കണം. ഇനി അവധി അദ്ദേഹത്തിന് ആഴ്ചയിൽ മറ്റൊരു ദിവസം സൗകര്യമായിട്ട് അവധി കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ആ തൊഴിലാളിക്ക് 150% അലവൻസ്, 150% ഓവർ ടൈം അലവൻസായിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനത് കമ്പനി ഉടമസ്ഥൻ്റെ ബാധ്യതയാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച അടുപ്പിച്ച് തുടർച്ചയായ 2 വെള്ളിയാഴ്ചകൾ ഓവർ ടൈം ചെയ്യിപ്പിച്ചു. അതിനുശേഷം 3rd വെള്ളിയാഴ്ച അങ്ങനെ ചെയ്യിപ്പിക്കാൻ പാടില്ല. അതും നിയമപരമായി തെറ്റാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥാപനം ഒരു തൊഴിലാളിയെ കൊണ്ട് നിർബന്ധിപ്പിച്ച് 3rd വെള്ളിയാഴ്ചയും ജോലി ചെയ്യിപ്പിക്കുന്നു, അത് മന്ത്രാലയത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയോ തൊഴിലാളി പരാതിപ്പെടുകയോ ചെയ്താൽ
ആ തൊഴിലുടമയ്ക്കെതിരായി നടപടിയെടുക്കാൻ തൊഴിൽ മന്ത്രാലയത്തിന് അവകാശമുള്ളതാണ്. എന്നാൽ ഈ പറയുന്ന സമയവ്യവസ്ഥകൾ ഒഴിവാക്കപ്പെട്ടിട്ടുള്ള ചില ഉദ്യോഗസ്ഥന്മാരുണ്ട്, ചില തൊഴിലാളികളുണ്ട്. ഉദാഹരണത്തിന് ചില കമ്പനികളുടെ മാനേജീരിയൽ പൊസിഷൻസ് കൈകാര്യം ചെയ്യുന്നവർ, സൂപ്പർവൈസറി പോസ്റ്റുകളിൽ വർക്ക് ചെയ്യുന്നവർ, അതുപോലെ ഈ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കപ്പലിലെ ജീവനക്കാർ, ക്രൂ മുതലായ ജീവനക്കാർ, ഇങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഈ പറയുന്ന സമയപരിധി ബാധകമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതോളം തന്നെ റമദാൻ സമയത്തെ ജോലി സമയം 2 മണിക്കൂർ സാധാരണയിൽ നിന്നും കുറവാണ്, 6 മണിക്കൂറാണ്. പ്രൈവറ്റ് മേഖലയിലാണ് അങ്ങനെ 6 മണിക്കൂർ, ഗവൺമെൻറ് മേഖലയിൽ 5 മണിക്കൂറായിട്ടാണ് അത് തീരുമാനിച്ചിട്ടുള്ളത്. ഇത് എല്ലാ USS രാജ്യങ്ങളിലും ബാധകമാണ്. ഈ ഇളവ്, ജോലിയിലുള്ള ജോലി സമയത്തിലുള്ള ഇളവ് മുസ്ലിംസിന് മാത്രം ബാധകമായിട്ടുള്ളതല്ല, നോൺ മുസ്ലിംസിനും അവകാശമാണ്. എല്ലാവർക്കും ഒരുപോലെ ഈ നിയമം ബാധകമാണ്, എല്ലാവർക്കും അതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രാദേശിക വ്യത്യാസമില്ലാതെയാണ് ഈ പറഞ്ഞ ഇളവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ചില ആളുകൾ വിചാരിക്കും ഫ്രീ സോണിൽ ഈ നിയമം ബാധകമല്ല. പലപ്പോഴും ചോദിക്കാറുണ്ട് പലരും, ഫ്രീ സോണിന് ലേബർ നിയമം ബാധകമല്ലേ, ഫ്രീ സോണിന് പ്രത്യേകമായ നിയമങ്ങളാണോ, ഈ തൊഴിൽ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് പ്രത്യേക നിയമങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെയൊന്നുമില്ല. ഫ്രീ സോണിനായാലും മെയിൻ ലാൻഡിലായാലും അതുപോലെ ഏത് പ്രദേശത്തായാലും ജോലി ചെയ്യുന്ന തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം ആ തൊഴിലാളിക്ക് ഈ പറയുന്ന സമയം, 6 മണിക്കൂർ സമയം മാത്രം റമദാൻ മാസത്തിൽ ജോലി ചെയ്താൽ മതിയെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.